നമസ്കാരം. ഏഷ്യയുടെ ഹൃദയഭാഗത്ത് ദക്ഷിണേഷ്യയുടെയും മധ്യേഷ്യയുടെയും നടുക്കാണ് കശ്മീരിൻ്റെ കിടപ്പ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ചൈനയും കശ്മീരിനോട് തൊട്ടുരുമി നിൽക്കുന്നു. 86,000 ചതുരശ്ര മൈൽ ഭൂവിസ്തൃതിയുണ്ട് കശ്മീരിന്. ജനസംഖ്യ 13 ദശലക്ഷം. രാജ്യവിഭജന കാലത്ത് കശ്മീരും രണ്ടായി പകുത്തു. ഇരു കശ്മീരുകൾക്കും സ്വയം നിർണയാവകാശം ബ്രിട്ടീഷുകാർ നൽകിയിരുന്നു. ഷേഖ് അബ്ദുള്ളയും ഇദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരും ഇന്ത്യയോട് ചേർന്നു. അതിനുള്ള സമ്മാനം എന്നോണം പണ്ഡിറ്റ് നെഹ്റു അവർക്ക് നൽകിയ സമ്മാനമാണ് പ്രത്യേക പദവി. പാകിസ്ഥാനോട് ചേർക്കപ്പെട്ട കശ്മീരിൻ്റെ ഭാഗം ആസാദ് കാശ്മീർ എന്നറിയപ്പെട്ടു. പാകിസ്ഥാൻ ഭരണകൂടത്തിന് നേരിട്ട് സ്വാധീനമില്ലാത്ത മേഖലയാണ് ഇവിടം. കറൻസിയും പട്ടാള സഹായവും മാത്രമാണ് പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ളത്. സ്വന്തം സൈനിക വ്യൂഹം ആസാദ് കാശ്മീരിനുണ്ടായിരുന്നു. സിയ ഉൾ ഹഖ് പാകിസ്ഥാൻ പ്രസിഡന്റായ കാലത്ത് ഏകീകൃത സൈന്യം ആസാദ് കാശ്മീരിൻ്റെ പൊതുസൈന്യമായി മാറി. പാകിസ്ഥാൻ സർക്കാരിന് ഭരണപരമായി പാക് അധീന കാശ്മീരിൽ എടുത്തു പറയത്തക്ക അധികാരങ്ങളൊന്നുമില്ലെന്ന് ചുരുക്കം. ജമ്മുവും കശ്മീർ താഴ്വരയും ലഡാക്കും അടങ്ങിയ ഭാഗങ്ങളാണ് ഇന്ത്യൻ അധീന ജമ്മുകാശ്മീർ. ഇത് മുൻമന്ത്രിയും മുൻ സിമി പ്രവർത്തകനും MLA KT ജലീലിൻ്റെ വിവാദമായ രാജ്യവിരുദ്ധ പരാമർശമുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇന്ത്യയുടെ ഐക്യത്തെയും അഖണ്ഡതയെയും വെല്ലുവിളിക്കുന്ന പരാമർശമുള്ളതുകൊണ്ടാണ് ഇതിനെതിരെ രാജ്യത്താകമാന പ്രതിഷേധങ്ങൾ ഉയർന്നതും ഗത്യന്തരമില്ലാതെ ജലീലിന് പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നതും. എന്നാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കശ്മീർ വിഭജിച്ചിരുന്നു എന്നും സ്വയം നിർണയാവകാശം അനുവദിച്ചു എന്നുമുള്ള ജലീലിൻ്റെ പരാമർശം ശുദ്ധ അസംബന്ധമാണ്. ഇന്ത്യൻ അധീന കശ്മീർ, ആസാദ് കശ്മീർ എന്നീ വാക്കുകൾ സാധാരണയായി ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻ സർക്കാരും പാകിസ്ഥാൻ മാധ്യമങ്ങളുമാണ്. പാകിസ്ഥാൻ കയ്യേറുകയും കൈവശം വെച്ച് അനുഭവിക്കുകയും ചെയ്യുന്ന കശ്മീർ താഴ്വരയുടെ ഭാഗങ്ങളെ പാക് അധിനിവേശ കശ്മീർ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഈ നിലപാടുകളെ അംഗീകരിക്കാത്ത ചില വിഭാഗങ്ങളിൽ ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. മതമൗലികവാദികളും മതരാഷ്ട്രവാദികളുമായ ഇവർക്കൊരിക്കലും കശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി കാണാൻ കഴിയില്ല. ജമ്മുകശ്മീരിനെ സ്വതന്ത്ര രാജ്യമായിട്ടോ പാകിസ്ഥാന്റെ ഭാഗമായിട്ടോ കാണാനാണ് ഇക്കൂട്ടർ ഇഷ്ടപ്പെടുന്നത്. ചരിത്രാധ്യാപകനും ഗവേഷകനുമായ ജലീലിന് ചരിത്രം അറിയാത്തതുകൊണ്ട് സംഭവിച്ച ഒരു കൈപ്പിഴയല്ല ആ രാജ്യവിരുദ്ധ പരാമർശം. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്ന സ്റ്റുഡൻസ് ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യ അഥവാ സിമിയുടെ പ്രവർത്തകനും തീപ്പൊരി പ്രാസംഗികനുമായിരുന്നു ജലീൽ. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നതായിരുന്നു സിമിയുടെ മുദ്രാവാക്യം പോലും. ഈ സിമിയെ ഇന്ത്യാ ഗവൺമെൻറ് നിരോധിച്ചതോടുകൂടി ജലീൽ മുസ്ലിം ലീഗിലേക്ക് ചേക്കേറി. അതിനുശേഷം LDFലേക്ക് എത്തി. ജലീലിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ സിമി തീവ്രവാദി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതാണ് പാകിസ്ഥാൻ സർക്കാരും പാകിസ്ഥാൻ മാധ്യമങ്ങളും മാത്രം ഉപയോഗിക്കുന്ന ഇയാളുടെ ഇന്ത്യൻ അധീന കശ്മീർ, ആസാദ് കശ്മീർ പ്രയോഗങ്ങൾ. തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമാകുകയും തെളിവുകൾ സഹിതം തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടും തൻ്റെ തെറ്റ് തിരുത്താൻ തയ്യാറാകാതെ ഡബിൾ ഇൻവെർട്ടഡ് കോമയിൽ സ്വയം ന്യായീകരിക്കാനാണ് ജലീൽ ശ്രമിച്ചത്. പിന്നീട് പാർട്ടി കർശന നിലപാടെടുത്തതോടുകൂടിയാണ് പോസ്റ്റ് പിൻവലിക്കാൻ തയ്യാറായത്. ഇതുവരെ മാപ്പ് പറയുകയോ ഖേദം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല ജലീൽ. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് നിലനിൽപ്പിന് വേണ്ടി പോസ്റ്റ് പിൻവലിച്ചു എന്നത് ശരി തന്നെ. പക്ഷേ ജലീലിൻ്റെ നിലപാട് ഇപ്പോഴും മാറിയിട്ടില്ല. ഇയാളെ തള്ളിപ്പറയാൻ ഇതുവരെ പിണറായി വിജയനോ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനോ തയ്യാറായിട്ടുമില്ല. പാർട്ടിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ടവനാണ് ഈ ജലീൽ. മുമ്പ് മന്ത്രിയായിരുന്നപ്പോൾ നയതന്ത്ര ചാനൽ വഴി കടത്തിക്കൊണ്ടുവന്നതൊക്കെ സർക്കാർ വാഹനത്തിൽ ബംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചു. കൊണ്ടുവന്നത് ഈന്തപ്പഴവും മതഗ്രന്ഥവുമാണത്രേ. വിശ്വസിച്ചേ പറ്റൂ. എന്ത് നടപടിയുണ്ടായി? ഒരു ചുക്കും സംഭവിച്ചില്ല. ജലീൽ ഇപ്പോഴും വിലസി നടക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ നടത്തിയ ജലീലാണ് രാജ്യവിരുദ്ധ പരാമർശം നടത്തിയിട്ട് ഇന്ത്യയിലെ 135 കോടി ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് കൊഞ്ഞനം കുത്തി നടക്കുന്നത്. ഭരണഘടനയെ അപമാനിച്ച സജി ചെറിയാന് നിന്ന നിൽപ്പിൽ രാജിവെക്കേണ്ടി വന്നു. പക്ഷേ ജലീൽ എന്ന മുൻ സിമി പ്രവർത്തകന് ഭരണകൂടം തന്നെ സംരക്ഷണ കവചമൊരുക്കിയിരിക്കുകയാണ്. ഇയാൾക്കെതിരെ ദില്ലിയിൽ കേസ് കൊടുത്തു, സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു, തിരുവനന്തപുരത്ത് കേസ് കൊടുത്തു, ഒന്നും സംഭവിച്ചില്ല. ഇനി എന്തെങ്കിലും സംഭവിക്കുമെന്ന് പ്രതീക്ഷയുമില്ല.